അച്ഛാ, എന്റെ ഭാഗത്തും തെറ്റുണ്ടല്ലോ. എന്റെ ആഗ്രഹങ്ങൾ എന്താണെന്ന് അച്ഛൻ ചോദിച്ചില്ല, അത് ശരിയാണ്. പക്ഷേ എനിക്ക് അച്ഛനോട് പറയായിരുന്നല്ലോ. ഞാനത് പറഞ്ഞില്ലല്ലോ, അതെന്റെ ഭാഗത്തെ തെറ്റല്ലേ? എടാ, നിസ്സാര കാര്യങ്ങൾക്ക് പോലും ചൂരിലുകൊണ്ട് പുറമടിച്ചു പൊട്ടിക്കുന്നൊരു അച്ഛനോട് നീ എങ്ങനെയാടാ മോനെ നിന്റെ ആഗ്രഹങ്ങൾ പറയുന്നത്? വണ്ടിക്കാളയ്ക്ക് വണ്ടിക്കാരന്റെ ചാട്ട കൊണ്ടുള്ള അടി ശീലമാകുന്ന പോലെ അല്ലേ? അച്ഛാ, അതിനി വിട്ടേക്ക്. ഇനിയും നമ്മൾ പഴയ കാര്യങ്ങൾ പറഞ്ഞോണ്ടിരിക്കണ്ട. എനിക്കറിയാടാ, കഴിഞ്ഞതൊന്നും തിരുത്താൻ പറ്റില്ലെന്ന് എനിക്കറിയാം. നിങ്ങളായതുകൊണ്ടാ. നിങ്ങളുടെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ എന്നെയും ഈ വീടും നിങ്ങളുടെ അമ്മയൊക്കെ ഉപേക്ഷിച്ച് എന്നേ പോയേനെ. ആ, നിങ്ങൾ ഇവിടം വിട്ടു പോകാത്തത് എന്നോടുള്ള സ്നേഹം കൊണ്ടായിരിക്കില്ല, നിങ്ങളുടെ അമ്മയെ വിട്ടു പോകാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും അല്ലേ? എന്തൊക്കെയാ അച്ഛൻ ഈ പറയുന്നേ? ഞങ്ങൾ അച്ഛനെ വിട്ടിട്ട് പോകാനോ? അച്ഛാ, ഞങ്ങളങ്ങനെ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല. അച്ഛനോട് ദേഷ്യമൊക്കെ തോന്നിയിട്ടുണ്ട്, അത് ശരിയാ. പക്ഷേ ഞങ്ങളുടെ അച്ഛനല്ലേ, അച്ഛനെ വിട്ടിട്ട് ഞങ്ങൾ പോവോ? എടാ, നിങ്ങളുടെ ഈ സ്നേഹമൊക്കെ അനുഭവിക്കാൻ ഈ അച്ഛന് എന്ത് യോഗ്യതയാടാ ഉള്ളത്? അച്ഛൻ, എടാ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്താടാ ചെയ്തത്? അതെ അച്ഛാ, അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നു എന്ന് ഞങ്ങൾക്കറിയാം. എടാ, ഞാൻ നിങ്ങളെയൊക്കെ നന്നായിട്ട് തന്നെയാണോ വളർത്തിയത്? അച്ഛൻ എന്തൊക്കെയാ പറയുന്നേ? അച്ഛൻ ഞങ്ങളെ നന്നായിട്ട് തന്നെ വളർത്തിയേ. അച്ഛന്റെ മക്കള് ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ? ആരോടെങ്കിലും ഇതുവരെ കള്ളം പറഞ്ഞിട്ടുണ്ടോ? അച്ഛൻ ഞങ്ങളെ പറ്റി ആരെങ്കിലും അങ്ങനെ ഒരു പരാതി ഇതുവരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതൊന്നും ഞങ്ങളുടെ ക്വാളിറ്റി അല്ല. അച്ഛൻ ഞങ്ങളെ അങ്ങനെ വളർത്തിയേ. എടാ, ഞാൻ ശരിക്കും ഒരു നല്ല അച്ഛനാണോടാ? അച്ഛാ, അച്ഛൻ അങ്ങനെയൊന്നും പറയല്ലേ. ഇന്നലെ ബോധമില്ലാതെ ഞങ്ങൾ എന്തൊക്കെയോ പറഞ്ഞുപോയി. അച്ഛനത് മനസ്സിൽ വയ്ക്കല്ലേ. നിങ്ങൾ രണ്ടുപേരുവേ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ബോധമില്ലാതെ പറഞ്ഞതാണ്. പക്ഷേ അത് നിങ്ങൾ എന്റെ മുഖത്ത് നോക്കി ബോധത്തോടെ പറയേണ്ട കാര്യങ്ങൾ തന്നെയായിരുന്നു. ഞാൻ തിരുത്തേണ്ട കാര്യങ്ങളായിരുന്നു അതൊക്കെ. മക്കളോട് അച്ഛൻ എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് ഞാൻ മനസ്സിലാക്കണമായിരുന്നു, പഠിക്കണമായിരുന്നു. അച്ഛാ,